ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ബാക്ക് ടു ഷെഫ്സ് ഡൈൻ. വളരെ പെട്ടെന്ന് റെഡിയാക്കാൻ പറ്റുന്ന ടേസ്റ്റിയും അതുപോലെ ഹെൽത്തിയുമായൊരു ചിക്കൻ സൂപ്പ് നമുക്ക് എങ്ങനെ ഉണ്ടാക്കിയെടുക്കാൻ നോക്കാം. ഇതിനായി ഞാനിവിടെ എല്ലോട് കൂടിയ ചിക്കനാണ് എടുത്തിട്ടുള്ളത്. ഇനി നമുക്കിത് കുക്കറിലോട്ട് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് 6 ഗ്രാമ്പു 3 ചെറിയ പീസ് പട്ടയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു മാഗി ക്യൂബ് കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് ഓപ്ഷണലാണ്. നന്നായി പൊടിച്ച് ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ചിക്കൻ സ്റ്റോക്കിന് ആവശ്യമായ അളവിൽ വെള്ളവും കൂടെ ചേർത്ത് ഒരു 4 വിസിലോളം നന്നായിട്ട് വേവിച്ചെടുക്കണം. ചിക്കനിലെ വെള്ളമൊക്കെ ഇറങ്ങി സൂപ്പിന് ആവശ്യമായ ചിക്കൻ സ്റ്റോക്ക് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലെ ചിക്കനെല്ലാം മാറ്റിയെടുക്കാം. അതുപോലെ പട്ടയും ഗ്രാമ്പും എല്ലാം ചിക്കൻ സ്റ്റോക്കിൽ നിന്ന് വേർതിരിച്ചെടുക്കാം. ഇനി ഈ ചിക്കൻ സ്റ്റോക്കിലോട്ട് ഒരു 2 മീഡിയം സൈസ് ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതൊന്ന് അടച്ചു വെച്ച് കുക്ക് ചെയ്തെടുക്കാം. ക്യാരറ്റ് ഒന്ന് കുക്കായി വരുമ്പോഴേക്ക് നമുക്കൊരു ഗ്ലാസ് നല്ല ചൂടുവെള്ളത്തിൽ 1.5 ടീസ്പൂൺ ഓട്സ് ഇട്ട് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കാം. നന്നായി തിളച്ച് വരുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഓട്സ് മിക്സ് ചേർത്ത് കൊടുക്കാം. നന്നായി മിക്സ് ചെയ്തെടുത്ത് ഒരു 5 മിനിറ്റ് അടച്ച് വെച്ച് കുക്ക് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് നേരത്തെ മാറ്റി വെച്ചിരിക്കുന്ന ചിക്കൻ ഒന്ന് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. അതും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നന്നായി ബീറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ഒരു എഗ്ഗ് കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എഗ്ഗ് ചേർത്ത് കൊടുക്കുന്നതിനനുസരിച്ച് നന്നായിട്ട് ഇളക്കിക്കൊണ്ടിരിക്കണം. ഇനി ഇത് നമുക്ക് ലോ ഫ്ലെയിമിലായിട്ട് മാറ്റി കൊടുക്കാം. ഒരു പാനിൽ വെളിച്ചെണ്ണ ഒഴിച്ച് ഒരു 4-5 ചുവന്നുള്ളിയും അതുപോലെ ഒരു 2-3 അല്ലി വെളുത്തുള്ളിയും ചെറുതായി അരിഞ്ഞതും കൂടെ ഒന്ന് മൂപ്പിച്ചെടുക്കാം. ജസ്റ്റ് ഒന്ന് മൂപ്പിച്ചെടുത്താൽ മതി. ഇനി ഇത് സൂപ്പിലോട്ട് ഒഴിച്ചു കൊടുക്കാം. ഇതെല്ലാം കൂടെ ഒന്നുകൂടെ നന്നായി തിളച്ച് വരുന്നത് വരെ വെയിറ്റ് ചെയ്യാം. ഫ്ലെയിം ഓഫ് ചെയ്ത് ചെറുതായി അരിഞ്ഞു വെച്ചിരിക്കുന്ന മല്ലിയിലയും കൂടെ ചേർത്ത് കൊടുക്കാം. അങ്ങനെ നമ്മുടെ ചിക്കൻ സൂപ്പ് റെഡി ആയിട്ടുണ്ട്. ഇത് സെർവ് ചെയ്യുന്ന ടൈമിൽ നമ്മുടെ എരിവിനനുസരിച്ച് കുരുമുളക് പൊടിയും കൂടി ചേർത്ത് കഴിക്കാവുന്നതാണ്. മുതിർന്നവർക്കും കുട്ടികൾക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ഒരു സൂപ്പാണിത്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. താങ്ക്